മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ, എം ടി വാസുദേവൻ നായർ. ആ അക്ഷരങ്ങളിലുണ്ട് കാലവും ദേശവും ഭാഷയും സിനിമയും നോവലും ജീവിതവും എല്ലാം. അദ്ദേഹത്തിൻ്റെ പതിറ്റാണ്ടുകൾ നീണ്ട ചലച്ചിത്ര സബരിയെ അല്ലെങ്കിൽ സാഹിത്യ സബരിയെ ചുരുക്കം ചില വാക്കുകളിൽ ഒതുക്കുകയെന്നാൽ അപ്രാപ്യമാണ്. ആ വലിയ ആൽമരത്തെ ഒരു കുഞ്ഞു ബോൺസായിലേക്ക് പറിച്ചു നടും വിധം ശ്രമകരവുമാണ്. കഥകളുടെ മഹാപ്രപഞ്ചം നവതി ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ അവസരം തന്ന അടയാളം ഖത്തറിന് 1000 നന്ദി. 1954 ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂണിൻ്റെ ആഭിമുഖ്യത്തിൽ മാതൃഭൂമി സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥയ്ക്ക് 1st സമ്മാനം ലഭിക്കുന്നതോടെയാണ് എം ടി എന്ന എഴുത്തുകാരനെ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അന്നുതൊട്ട് ഇന്നോളം ചെറുകഥകളിലൂടെയും നോവലുകളിലൂടെയും തിരക്കഥകളിലൂടെയും മലയാളിയെയും സാഹിത്യ ലോകത്തിന് ഒന്നാകമാനവും വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരനായ ചലച്ചിത്രകാരനാണ് എം ടി. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അധ്യാപകൻ തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം തൻ്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. 60s വായിച്ചു തുടങ്ങിയ, ഇന്നും വായിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും വായിക്കപ്പെടേണ്ട എണ്ണം പറഞ്ഞ രചനകൾ, തിരക്കഥാരംഗത്ത് പഠന വിധേയമാക്കാവുന്ന സൃഷ്ടികൾ. സംവിധാനത്തിൽ യാതൊരു മുൻപരിചയവും ഉള്ള ആളല്ല എം ടി. എങ്കിൽ പോലും മുൻപരിചയമില്ല എന്ന് പറയത്തക്ക വിധം കൃത്യതയാർന്ന ലക്ഷണമൊത്ത ചലച്ചിത്രങ്ങളും തിരക്കഥകളുമാണ് എം ടിയുടേത്. സ്വന്തമായൊരു ഭാഷയും സംസ്കാരവും ശൈലിയും രാഷ്ട്രീയവും ഉള്ള രചനകൾ. ഏത് മേഖലയായാലും മലയാളിയുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിനൊരു ഔന്നിത്യ സ്ഥാനമുണ്ട്. തിരക്കഥ എന്നാൽ ഒരു ചലച്ചിത്രത്തിൻ്റെ ആത്മാവാണെന്ന് പറയാം. ഒരു കഥയിലെ കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കുന്ന, അവർക്ക് ആത്മാവേകുന്ന പ്രക്രിയ. തിരക്കഥ എന്ന ജീവനാദിയിൽ നിന്ന് വേണം സിനിമ ജീവിക്കാൻ, കഥയും കഥാപാത്രങ്ങളും ജീവിക്കാൻ. മനോഹരമായ ഒരു തിരക്കഥ എന്നാൽ ആസ്വാദനത്തിലുപരി ഒരു അനുഭവമാണ്. ചലച്ചിത്ര ലോകത്തിന് വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിച്ച തിരക്കഥകളിൽ ഭൂരിഭാഗവും എം ടിയുടേതായിരുന്നു. തിരക്കഥ എന്ന മാധ്യമത്തിലൂടെ തൻ്റെ വിപ്ലവാത്മക ചിന്തകളെയും രാഷ്ട്രീയ മൂല്യങ്ങളെയും തൻ്റെ ചുറ്റിലും ജീവിക്കുന്ന യാഥാർത്ഥ്യങ്ങളെയും നമുക്ക് കാണിച്ചു തന്ന അസാമാന്യ പാഠവുമുള്ള ചലച്ചിത്രകാരൻ. പുതിയ തിരക്കഥാ രചയിതാക്കൾക്ക് പാഠപുസ്തകമാക്കാവുന്ന ഒരു പറ്റം രചനകൾ. മലയാളം അന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൃശ്യ പരിചരണത്തിൻ്റെ പുതിയ മാതൃകകൾ. പാതിരാവും പകൽ വെളിച്ചവുമാണ് ആദ്യ നോവൽ. സാഹിത്യരംഗത്ത് ഒരു എം ടി യുഗത്തിൻ്റെ പിറവിയായിരുന്നു അത്. നാലുകെട്ട്, അസുരവിത്ത്, മഞ്ഞ്, കാലം, രണ്ടാമൂഴം എന്നിങ്ങനെ എണ്ണം പറഞ്ഞ രചനകൾ. മാധ്യമം ഏതായാലും എഴുത്തിൻ്റെ അപാരമായ സാധ്യതകളെ മനസ്സിലാക്കി അതിലൂടെ വികാര വിചാരങ്ങളെ പുനരാഖ്യാനം ചെയ്യുന്നതിൽ അദ്ദേഹം എന്നും വേറിട്ട് നിൽക്കുന്നു. ആദ്യ സമാഹാരം പുറത്തിറങ്ങി 70 പതിറ്റാണ്ടുകൾക്കിപ്പുറം അദ്ദേഹം വായിക്കപ്പെടുകയും ആസ്വദിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ കൃത്യതയുള്ള മൂല്യമുള്ള രചനകൾക്ക് ലഭിക്കുന്ന അംഗീകാരം മാത്രമാണ്. അറിയാത്ത അത്ഭുതങ്ങൾ ഗർഭത്തിൽ വഹിക്കുന്ന ആഴിയേക്കാൾ, മഹാസാഗരത്തെക്കാൾ അറിയുന്ന നിളയാണ് എനിക്കിഷ്ടമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൻ്റെ ചുറ്റിലും ജീവിച്ചു പോന്ന മനുഷ്യരായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ. തൻ്റെ നിരീക്ഷണ പാടവത്തിലൂടെ അവരുടെ ആത്മാവ് ഒട്ടും ചോരാതെ കഥാപാത്രങ്ങൾ ജീവനേകാൻ അദ്ദേഹത്തിന് അസാമാന്യമായ ഒരു പാഠവും തന്നെയുണ്ട്. അതിലൂടെ അമൂല്യമായ ചലച്ചിത്ര അനുഭവങ്ങൾ പിറവിയെടുക്കുന്നു. ഓരോ ഇന്ദ്രിയത്തിലൂടെയും പൂർണ്ണമായൊരു സംവേദനം സാധ്യമാവും എന്നതിനാലാവാം
എം ടി തൻ്റെ വികാര വിക്ഷോഭങ്ങളും രാഷ്ട്രീയ സമീപനങ്ങളും വിപ്ലവാത്മക ചിന്തകളുമെല്ലാം പ്രകടിപ്പിക്കുവാൻ ചലച്ചിത്രം എന്ന മാധ്യമം തന്നെ തിരഞ്ഞെടുത്തത്. സി രാജേന്ദ്ര മാഷിൻ്റെ പൊതുവായന എന്ന പുസ്തകത്തിൽ ബഹിഷ്കൃതരുടെ ജീവിത കഥ എന്ന ലേഖനത്തിലെ വാക്കുകൾ ഉദ്ധരിക്കാം. കേരളത്തിലെ ശ്രേണീകൃതമായ സാമൂഹിക ഘടന സൃഷ്ടിച്ച നീതി നിഷേധത്തിനെതിരെയാണ് ആശാൻ ശബ്ദമുയർത്തിയത്. ഉന്നത ശ്രേണിയിൽ തന്നെ ക്രൂരമായ ജാതി വ്യവസ്ഥയിൽ അലസിപ്പോയ കേരളത്തിൻ്റെ സർഗാത്മക മനസ്സുകളെ ചൊല്ലി ആശാൻ ചോദ്യമുയർത്തി. സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ തന്നെ അനീതികൾ നിലനിൽക്കുന്നുവെന്നും എവിടെയും മനുഷ്യത്വം ചവിട്ടി മെതിക്കപ്പെടുന്നുവെന്നുമാണ് എം ടി പറഞ്ഞുറപ്പിച്ച വസ്തുത. അധികാരവും അവസരവും കൈയാളുന്നത് ചിലർ മാത്രമാണെന്നും ഫ്യൂഡലിസത്തിൻ്റെ ഊടും പാവും ചിതലരിച്ചു പോയെന്നും അനുഭവപ്പെടുത്തുന്നതാണ് എം ടിയുടെ ആദ്യകാല രചനകൾ. ബഹിഷ്കൃതരുടെ നിശബ്ദ വേദനകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ കഥാപ്രപഞ്ചം പുതിയ മനുഷ്യന് ആവശ്യമായ നീതിബോധത്തെക്കുറിച്ചുള്ള ആലോചനകൾ കൂടിയാണ്. ഇങ്ങനെ പോകുന്നു ആ ലേഖനം. ഇത്തരത്തിൽ ബഹിഷ്കൃതരുടെ ജീവിത കഥകളിൽ വളരെ മനോഹരമായും വ്യക്തമായും രാജേന്ദ്ര മാഷ് എം ടിയെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. തിരക്കഥകൾ എടുക്കുകയാണെങ്കിൽ ആദ്യ തിരക്കഥ സംവിധായകൻ വിൻസെൻ്റ് മാഷിനു വേണ്ടിയായിരുന്നു, മുറപ്പെണ്ണ്. പിന്നീട് ഇങ്ങോട്ട് മികച്ച തിരക്കഥകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു എന്ന് പറയാം. 70 തിരക്കഥകൾ. കുറച്ച് ഞാൻ വായിക്കാം. പകൽക്കിനാവ് SS രാജൻ എന്ന് പറഞ്ഞ സംവിധായകന് വേണ്ടിയായിരുന്നു. ഇരുട്ടിൻ്റെ ആത്മാവ് പി ഭാസ്കരൻ. നഗരമേ നന്ദി അസുരവിത്ത് വിൻസെൻ്റ്. ഓളവും തീരവും പി എൻ മേനോൻ. നിഴലാട്ടം വിത്തുകൾ കുട്ടിയിടത്തി മാപ്പു സാക്ഷി നിർമാല്യം. നിർമാല്യത്തിൻ്റെ രചനയും സംവിധാനവും നിർമ്മാണം വരെ എം ടി ആയിരുന്നു. എന്തുകൊണ്ട് എം ടിക്ക് അത് നിർമാല്യം സിനിമയാവണം, അത് ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള അത്രയും നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ നിർമ്മാണം വരെ എം ടി ആയിരുന്നു. കന്യാകുമാരി, പാതിരാവും പകൽ വെളിച്ചവും, ബന്ധനം, ഏകാഗിനി, ഇടവഴിയിലെ പൂച്ച, മിണ്ടാപ്പൂച്ച, മണ്ണിൻ്റെ മാറി, നീലത്താമര. നീലത്താമര പണ്ട് സംവിധാനം ചെയ്ത് യൂസഫ് അലി കേച്ചേരിയായിരുന്നു. പിന്നീട് അത് റീമേക്ക് ചെയ്തത് ലാൽ ജോസ് ആയിരുന്നു. നമ്മൾ കണ്ട നീലത്താമര ലാൽ ജോസ് ആയിരുന്നു. ഓപ്പോള് വിൽക്കാരൻ്റെ സ്വപ്നങ്ങൾ, വളർത്തു മൃഗങ്ങൾ, വാരിക്കുഴി, ആരൂഢം, മഞ്ഞ് തൃഷ്ണ, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ അനുബന്ധം, ഇടനിലങ്ങൾ, അഭയം തേടി, കാടിൻ്റെ മക്കൾ, കൊച്ചുതെമ്മാടി, നഗക്ഷതങ്ങൾ, പഞ്ചാഗ്നി, ആരണ്യകം, അമൃതംഗമയ, വെള്ളം, എവിടെയോ ശത്രു, അതിർത്തികൾ, വൈശാലി, ഒരു വടക്കഞ്ഞി വീരഗാഥ, ഉത്തരം, മിഥ്യ, തായ്വാരം, പെരുന്തച്ചൻ, കടവ്, വേനൽക്കിനാവുകൾ, സതയം, പരിണയം, സുഹൃതം, എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്, ദയ, തീർത്ഥാടനം, ഒരു ചെറു പുഞ്ചിരി, ഏഴാമത്തെ വരവ്, കേരളവർമ്മ, പഴശ്ശിരാജ. ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്ന ഓളവും തീരവും പഴയ സിനിമ ആയിരുന്നു. ഇപ്പം പ്രിയദർശൻ ഈ അടുത്ത് ഓളവും തീരവും റീമേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിർമാല്യമാണ് ആദ്യം സംവിധാനം ചെയ്ത തിരക്കഥ. പള്ളിവാളും കാൽച്ചിലമ്പ് എന്ന് പറഞ്ഞിട്ട് മുമ്പ് എം ടി എഴുതിയ ഒരു ചെറുകഥയെ ആസ്പദമാക്കിയാണ് നിർമാല്യത്തിൻ്റെ തിരക്കഥ എഴുതുന്നത്. ദേശീയതലത്തിലും കേരളത്തിലും നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ചലച്ചിത്രമായിരുന്നു. തൻ്റെ ജീവിതം തന്നെ ഭഗവതിക്ക് സമർപ്പിച്ച് ജീവിച്ച ഒരു വെളിച്ചപ്പാടിൻ്റെ കഥയാണ് നിർമാല്യം. താൻ ആരാധിക്കുന്ന ഭഗവതി പിന്നീട് വെളിച്ചപ്പാടിൻ്റെ ജീവിതത്തിൽ എന്ന് വെച്ചാൽ 24 ഒരു ഭക്തിയുടെ മാത്രം വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന തനിക്ക് നേരിട്ട വിഷമഘട്ടങ്ങളൊക്കെയും ആ സന്ദർഭങ്ങളിലൊക്കെയും വെളിച്ചപ്പാട് ചിന്തിക്കുകയാണ്, ഞാനിങ്ങനെ എൻ്റെ ജീവിതം സമർപ്പിച്ചിട്ടും ദൈവം എന്നെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. ആ ഒരു സങ്കടത്തിലും വിഷമത്തിലും വെളിച്ചപ്പാട് തൻ്റെ തലയിലേക്ക് വാളുകൊണ്ട് ആഞ്ഞു വെട്ടി ആ ചോര ഉറ്റുവീണ് വായിലെത്തുകയും ഭഗവതിയുടെ മുഖത്തേക്ക് കാറി തുപ്പുന്നതുമാണ്. പിന്നീട് രക്തം വാർന്ന് വെളിച്ചപ്പാട് മരിക്കുകയാണ്. ഒരുപക്ഷെ അന്നത്തെ കാലം ആവശ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. അത് ഇന്നായിരുന്നെങ്കിൽ അറിയില്ല എന്ത് സംഭവിക്കുമായിരുന്നു. ഒരുപക്ഷെ എം ടിയുടെ ജീവിതത്തിൽ തന്നെ ഒരു ഒരു
അപകടമായിരുന്നേനെ ആ സിനിമ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു സിനിമ പുറത്തു വരില്ലായിരുന്നു. ഓരോ മനുഷ്യാവസ്ഥയുടെയും ഓരോ ജീവിതത്തിൻ്റെ മാനസികാവസ്ഥകൾ പൊതുവായ സമൂഹത്തിലേക്ക് കൊണ്ടുവരികയും എവിടെയാണ് ഓരോരുത്തരും തോറ്റുപോകുന്നതെന്ന് അടയാളപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ സിനിമ. രക്ഷിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നവർ എന്തുകൊണ്ടാണ് പിന്തിരിഞ്ഞു നിൽക്കുന്ന ദൈവങ്ങളാവുന്നത് എന്ന ഒരു വലിയ ചോദ്യം എം ടി അന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പി ജെ ആന്റണിയുടെ അഭിനയ പാടവത്തിൽ ഉരുത്തിരിഞ്ഞൊരു വലിയ ഇതിഹാസം തന്നെയായിരുന്നു നാലുകെട്ട്. ഇന്നും എം ടിയെ കുറിച്ച് ആര് സംസാരിച്ചാലും നാലുകെട്ട് തൊടാതെ പോവാറില്ല. ചലച്ചിത്ര ഭാഷയ്ക്ക് ദൃശ്യ ഭാഷയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പുതിയ തലമായിരുന്നു എം ടിയുടെ തിരക്കഥകൾ. ഇന്നത്തെ സമൂഹത്തിന് ഉൾക്കൊള്ളാനാവാത്ത ഒരു സമീപനം. മിത്തുകളുടെയും ഐതിഹ്യങ്ങളുടെയും കഥകളുമെല്ലാം പ്രമേയമാക്കുമ്പോൾ തൻ്റെതായ ഒരു ചലച്ചിത്ര ആഖ്യാനം നൽകാൻ അദ്ദേഹം എന്നും ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങളൊക്കെയും വിജയിച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടാമൂഴം എന്ന് പറഞ്ഞ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു സിനിമ. നമുക്കെല്ലാം അറിയുന്ന ഒരു ഭീമൻ എന്നാൽ പൊണ്ണത്തടിയൻ, 24 മണിക്കൂറും കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യല്ലേ? എല്ലാവരും ആരെങ്കിലും കൂടുതൽ സമയം കിടന്നുറങ്ങിയാൽ തന്നെ പറയും ഭീമനെ പോലെ കിടന്നുറങ്ങുന്നു. അങ്ങനെയുള്ള ഒരു ഭീമൻ, ഭീമൻ്റെ സത്യത്തിൽ മഹാഭാരത യുദ്ധം ജയിക്കാൻ കാരണം ഭീമനായിരുന്നു. കല്യാണ സൗഗന്ധികം യുദ്ധത്തിനൊടുവിൽ നേടിയെടുത്തത് ഭീമനായിരുന്നു. അങ്ങനെ പല സന്ദർഭങ്ങളിലും അജയ്യനായ ഭീമന് മഹാഭാരതത്തിൽ അദ്ദേഹം അർഹിക്കുന്ന സ്ഥാനം കിട്ടിയോ ഇല്ലയോ എന്ന ഒരു പോയിന്റിലാണ് എം ടി രണ്ടാമൂഴം എഴുതുന്നത്. പുരാണ കഥാപാത്രങ്ങൾക്ക് ഒരു പുതിയ പരിവേഷം നൽകുമ്പോൾ കഥാകാരൻ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുകയും പ്രേക്ഷകന് കൂടെ നടത്തുകയും ചെയ്യുന്നു. ശുഭിതനായ ഒരു വിപ്ലവകാരിയെയോ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോരാളിയോ ഒക്കെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ നമുക്ക് കാണാം. അനീതിക്കെതിരായും സദാചാര വിലക്കുകൾക്കെതിരായും പോരാടുന്ന നിശബ്ദനായ ഒരു പോരാളി. പാടിപ്പതിഞ്ഞ വടക്കൻ പാട്ടുകളിൽ ചതിയൻ ചന്തുവിൻ്റെ വടക്കൻ പാട്ടുകളിലെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ചതിയനായിരുന്നു ചന്തു. എന്നാൽ ചന്തുവിൻ്റെ നിരപരാധിത്വമാണ് എം ടിയുടെ കണ്ണിലുടക്കിയത്. വടക്കുംപാട്ടുകൾ പാണന്മാർ പാടിപ്പതിഞ്ഞ പാട്ടുകൾ മാത്രമാണെന്നും അത് ചരിത്ര സത്യങ്ങളല്ല എന്നും എം ടി ഉറച്ചു വിശ്വസിച്ചു പോന്നു. അതുകൊണ്ട് തന്നെ ചതിയൻ ചന്തുവിൻ്റെ കഥ ചന്തുവിൻ്റെ കണ്ണുകളിലൂടെ നോക്കി കാണുകയാണ് എം ടി. ഒരു സാധാരണക്കാരൻ്റെ വിചാര തലങ്ങളിൽ നിന്നുകൊണ്ട് കഥാപാത്രങ്ങൾക്ക് പുതിയ ആഖ്യാന പരിവേഷം നൽകുന്നു. സിനിമകളെയും കഥകളെയും വള്ളുവനാട്ടിലെ ആ ഒരു ഭാഷയിലും വള്ളുവനാട്ടിലെ തറവാട്ടുകളിലും തളച്ചിട്ടു എന്ന ഒരു നിരൂപണം എം ടിയുടെ ചലച്ചിത്രങ്ങൾക്കും എം ടിയുടെ രചനകൾക്കും എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിന് അദ്ദേഹം മറുപടി നൽകുന്നത് മഞ്ഞ് നൈനിറ്റാളുടെ കഥ പറയുന്ന സിനിമയായിരുന്നു. വാരണാസി വേറൊരു തലത്തിലുള്ള കഥ, ഭീമൻ, ഇതിനൊക്കെ ആ ഒരു വായനക്കാരുടെ പ്രതിഷേധത്തിന് മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. പഴയ ഫ്യൂഡൽ കാലത്തിൽ എരിഞ്ഞവർന്നുകൊണ്ടിരിക്കുന്ന തന്നെ പോലുള്ളവരുടെ പതനത്തിൽ നിന്നും പുതിയ കാലത്തിൻ്റെ ഉദയത്തിലേക്ക് നടന്നുനടക്കുന്ന ഒരു പിടി തിരക്കഥകൾ. ബഹിഷ്കൃത സമൂഹത്തിലെ വ്യക്തികളുടെയും അധികാരബാഹ്യരായ വ്യക്തികളുടെയും കഥകൾ. ഇങ്ങനെ കൃത്യതയാർന്ന സിനിമയിലൂടെ മനുഷ്യനെ എന്നും വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എം ടി. സമയം വളരെ പരിമിതമാണ്, ആകെ കുറച്ച് സമയമുള്ളൂ. കഥയിൽ അദ്ദേഹം എഴുതിയ കഥയിൽ കഥാപാത്രങ്ങളുടെ കണ്ണിലൂടെയാണ് ഭ്രാന്തൻ വേലായുധന കഥ പറയുന്നത്. എന്നാൽ സിനിമയിലായപ്പോൾ അത് ഭ്രാന്തൻ വേലായുധൻ അദ്ദേഹത്തിൻ്റെ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്. തൻ്റെ നിരതെറ്റിയ ചിന്തകളോടൊപ്പം ഉടുമുണ്ട് ഊർന്നു പോകുന്നത് പോലും അറിയാനാവാതെ ജീവിക്കുന്ന ഭ്രാന്തൻ വേലായുധൻ.
നേരത്തെ പറഞ്ഞ പോലെ ഋതുഭേദങ്ങളിൽ കുന്നിൻ ചെരുവിൽ എവിടെയോ കുഴിച്ചു വെച്ച നഷ്ടപ്പെട്ടുപോയ നക്ഷത്രത്തെ തിരഞ്ഞു പോകുന്നു എന്നാണ് പറയുന്നത് കഥാപാത്രം. പക്ഷെ അയാൾ പണ്ട് കുഴിച്ചു വെച്ച സ്വർണം തേടി അലയുന്ന ഒരു ഭ്രാന്തനായ മുരളിയുടെ കഥാപാത്രമുണ്ട്. അങ്ങനെ എത്രയോ എത്രയോ കഥാപാത്രങ്ങൾ. നെടുതികളും വാചകങ്ങളെയും ഡയലോഗുകളെയും ഒരു നോട്ടത്തിലോ ഒരു വാക്കുകളിലോ എം ടി പലപ്പോഴും ഒതുക്കിയിട്ടുണ്ട്. ആ ഒരു നോട്ടത്തിൽ നിന്നും വാക്കുകളിൽ നിന്നും നമുക്ക് ഒരുപാട് സന്ദർഭങ്ങളെ ആറ്റിക്കുറുക്കിയെടുക്കാൻ പറ്റും. ഈ കഴിഞ്ഞ ദേശീയ അവാർഡ് വേളയിൽ ഏറ്റവും നല്ല പുസ്തകത്തിന് ദേശീയ അവാർഡ് കിട്ടിയ ഒരു പുസ്തകമാണ്, അത് എം ടിയെ കുറിച്ചുള്ളതാണ്, എം ടി അനുഭവങ്ങളുടെ പുസ്തകം. ഇത് അനൂപ് രാമകൃഷ്ണൻ സത്യത്തിലിട്ട് എഴുതിയതല്ല, എം ടിയെ പരിചയമുള്ള 270 ആൾക്കാരുടെ അഭിപ്രായങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമാണ് ഈ പുസ്തകത്തിൽ. നമ്മൾ ഒരാളെ അറിയണമെങ്കിൽ ഒന്നുകിൽ അയാളോട് ഡയറക്റ്റ് സംസാരിക്കും, അല്ലെങ്കിൽ അയാൾ അറിയുന്ന ആൾക്കാരോട് സംസാരിക്കും. അങ്ങനെയാണ് നമ്മൾ ഒരാളെ അറിയുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. അതിന് ഏറ്റവും മികച്ച പുസ്തകമാണിത്. മറ്റെങ്കിലും എല്ലാവരും വായിക്കാം. ഇതിൽ എം ടി പറയുന്ന രണ്ട് ഉദ്ധരണികളോടെ ഞാൻ അവസാനിപ്പിക്കാം. സ്വയം അറിയുക എന്നത് എന്നും മനുഷ്യൻ്റെ അന്വേഷണമാണ്. ഞാൻ ആര് എന്ന ചോദ്യം നിരന്തരമായി നാം ചോദിച്ചാൽ നാം വേദാന്തത്തിലേക്കാണ് ചെന്നെത്തുക. എൻ്റെ സ്വത്വം എന്നത് എൻ്റെ ചിന്തകൾ, നിരീക്ഷണങ്ങൾ, തെറ്റേത്, ശരിയേത്, പാപമേത്, പുണ്യമേത് എന്നെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ചിത്രമാണ്. പഴയ ഒരു ചിത്രം നമുക്ക് മാഞ്ഞ വർണ്ണങ്ങൾ നൽകി പുനർജീവിപ്പിക്കാം. ഭൂതകാലം മനുഷ്യൻ ജീവിതത്തിൽ മാറ്റി വരയ്ക്കാനാവില്ല. അതാണ് മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥ. ജീവിതമെന്ന ഈ വാണിഭ സ്ഥലത്തെ കോലാഹലങ്ങൾ ചെവിടടപ്പിക്കുന്നതാണ്. അതിൻ്റെ സിരാകേന്ദ്രങ്ങളിലൊരിടത്ത് അയാൾ ഏകാഗിയായി നിൽക്കുന്നു. കലാപ കോലാഹലങ്ങൾക്കിടയിൽ അയാളുടെ ശബ്ദം ഒറ്റപ്പെട്ടതും പതിഞ്ഞതുമായിരിക്കാം. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ എവിടെയോ ചിലർ അത് പിടിച്ചെടുക്കാൻ കാതോർത്തിരിക്കുന്നു എന്ന വിശ്വാസം അയാളെ നിലനിർത്തുന്നു. ദൈവം അയാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചുവെന്ന് കരുതുക, നിനക്ക് എന്തു വേണം? അക്ഷമയോടെ അയാൾ മറുപടി പറഞ്ഞേക്കും, ഈ ജീവിതത്തേക്കാൾ ജീവസുറ്റ ജീവിതം എന്ന് പറഞ്ഞ് ദൈവത്തിനോട് നന്ദി പറയുകയാണ് എം ടി. നവതി ആഘോഷിക്കുന്ന ഈ വേളയിൽ എം ടി കാലം, ദേശം, ഭാഷ എന്ന ഈ ഒരു പരിപാടി അവതരിപ്പിച്ച അടയാളത്തിനും അതിൻ്റെ സംഘാടകർക്കും ഒരുപാട് ആശംസകളും നന്ദിയും നേർന്നുകൊണ്ട് നമസ്കാരം.